മോള് ബഹളമൊക്കെ ബഹളമൊക്കെ സി മോള്, മോള് 1 to 5 നമ്പറിൽ ഏതെങ്കിലും നമ്പർ എന്ന് മനസ്സിൽ വിചാരിച്ചേ. വിചാരിച്ചോ? മോള് എൽ കെ ജിയിലല്ലേ പഠിക്കുന്നത്? ഓക്കെ. മോള് മനസ്സിൽ വിചാരിച്ച നമ്പർ 1 മോൾ എൽ കെ ജിയിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അത്ര വരെ പഠിച്ചാണ് ചാൻസ് ഉള്ളൂ. മാമ മെൻ്റൽസ് വെച്ച് പഠിച്ചതാ. ഓക്കെ, ഇഷ്ടപ്പെട്ടു മാമിൻ്റെ പ്രോഗ്രാം. മാമിൻ്റെ വീഡിയോസ് ഇനി കാണണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ മോളെ, മോളെന്നാ വെച്ചോ, മാമൻ ഇനിയും വിളിക്കാം. ശരി, മാമൻ്റെ ജീവിതത്തിലെ പുതിയൊരു വഴിത്തിരിവിലേക്ക് മാമം കടക്കുക. ശരി മോളെ, ബൈ. എൻ്റെ ഒരു ഫാൻ കുട്ടി വിളിച്ചതാ. ഞാനും ചേട്ടൻ്റെ വലിയൊരു ഫാനാണ്, സബ്സ്ക്രൈബറാണ്. ആണോ, മെൻ്റൽസ് ഇഷ്ടമാണോ? പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, പശുമ്പല്ലായിരുന്നല്ലേ? ഇല്ല, ഇത് പൊടി കലക്കിയ പാലല്ലേ? എങ്ങനെ മനസ്സിലായി? ഇത് പൊടിയൊക്കെ വക്ക തിരിപ്പുണ്ട്. എനിക്ക് പൊടി കലക്കിയ പാൽ ഇഷ്ടമല്ല. സി പ്രിയ, കല്യാണത്തിന് മുന്നേ തൻ്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പം തൻ്റെ അച്ഛൻ അങ്ങനെ സമ്മതിച്ചിട്ടില്ല, അതെന്താ കാരണം? അതെ, അച്ഛൻ ഭയങ്കര ഓർത്തഡോക്സ് ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിച്ച് ഇനി വേറെ രീതിയിലൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ടാ സമ്മതിക്കാനത്. എനിക്കും തോന്നി കുറച്ച് പഴഞ്ചനാളാണെന്ന്. എനിക്ക് ഒന്നിനൊക്കെ ട്രിക്ക് കാണിച്ചു തരുമോ? മെന്റലിസം. ഓക്കെ, ഞാൻ ഒരു ചെറിയ ട്രിക്ക് കാണിച്ചു തരാം. സി പ്രിയ, പ്രിയ ഒരു 3-digit നമ്പർ ഒന്ന് മനസ്സിൽ വിചാരിച്ചേ. പുറത്ത് പറയരുതേ. ഓക്കെ, ഇനിയും ജസ്റ്റ് അതിലെ സെൻട്രലിൽ വരുന്ന നമ്പർ, നടുക്ക് വരുന്ന നമ്പർ മാത്രം ഒന്ന്, അത് മാത്രം ഒന്ന് എടുത്തെന്ന് ആലോചിച്ചേ. അത് മനസ്സിലായി? കൊണ്ടുവന്നോ? പുറത്ത് പറയരുതേ. ഇനി ഞാൻ 1 to 9 വരെ കൗണ്ട് ചെയ്യും, എൻ്റെ ലാസ്റ്റ് നമ്പർ പറയും. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 6 അല്ലേ? നമ്മുടെ ജീവിതം തുടങ്ങുമല്ലേ, അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ച് പോയാലോ. ഓക്കെ, എന്നെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ കോളേജ് ലൈഫിൽ എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് പരസ്പര താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചു, ഒത്തീർപ്പായി. പ്രിയയുടെ കോളേജ് ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ കോളേജ് ലൈഫ് നല്ലായിരുന്നു, സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു, ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. പ്രിയയുടെ കോളേജ് ലൈഫിൽ പ്രണയം എല്ലാം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. വലത്തോട്ട് പോയ കണ്ണ് വെലം പ്രയോഗിച്ച് അടുത്തോട്ട് കൊണ്ടുപോയില്ലേ? അങ്ങനൊന്നും ഇല്ല, ചുമ്മാ ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നേ. സത്യമായിട്ട് പ്രണയം പോലും ഉണ്ടായിട്ടില്ല? സത്യമായിട്ടും ഇല്ല. രണ്ടു ദിവസം പ്രണയം പോലും? സത്യം, അമ്മ സത്യം ഇല്ല. എന്നെ കണ്ണോട്ടം നോക്കി. ഇനി പ്രിയ കണ്ണു തുറക്കുമ്പോൾ പ്രിയ കാണാൻ പോകുന്നത് പ്രിയ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആള്, പ്രിയ കാണണമെന്ന് ആഗ്രഹിച്ച ആള്. പ്രിയ വെക്കാം, കണ്ണു തുറന്നു. അച്ഛനോട് പറഞ്ഞതാ നമ്മൾ ഊട്ടി പോയതും കൊടൈക്കനാലിൽ പോയതും ഫുഡ് പോയതും എന്റെ അച്ഛൻ സമ്മതിച്ചിട്ടാ. ഒരുപാട് പൈസ ഉണ്ട്, മൊണ്ണയാവൻ കുഴപ്പമില്ല, നിന്നെ കണ്ടുപിടിക്കത്തരുന്ന. അയ്യോ, എന്റെ അണ്ണ എന്റെ ജീവൻ തകർക്കല്ലേ അണ്ണ? അണ്ണ പോട്ടെ, വിഷമിക്കണ്ട കേട്ടോ. അങ്ങേരെന്തിയേ കണ്ടോ അങ്ങേരെ? ഇല്ല, അവൻ കാണത്തില്ല, അവനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. ഇയാടെ കൈ പൈസ കണ്ടോണ്ടൊന്നും അല്ല ഞാൻ കെട്ടിയത്, പക്ഷെ പൈസ ഒരു കാരണമാണല്ലോ അണ്ണ. കഷ്ടമുണ്ട്, സാരമില്ല, രണ്ടു ദിവസം കഴിയട്ടെ, ഞാൻ അണ്ണനെ വന്ന് കാണാം. വിഷമിക്കണ്ട കേട്ടോ അണ്ണ. ഞാനൊന്ന് മയങ്ങിപ്പോയി ഈ ക്ഷീണം കാരണമേ, ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെ കാരണം. പറയട്ടാ, എന്ത് പറ്റി, ബോറടിച്ചു പോയോ? ഇല്ല, ഞാൻ ത്രില്ലർ സിനിമയുടെ ഫീൽ ആയിരുന്നു. എന്റെ പേര് ഓർമ്മയുണ്ടോ? മെന്റലിസ്റ്റ് വിഷ്ണു എന്നല്ലേ? ആകെ സന്തോഷം പോയല്ലേ. കിടക്കാം കിടക്കാം, കിടന്നോ, ഞാൻ കിടന്നോളാം. സ്കോപ്പിന്റെ മെന്റലിസം പഠിക്കാൻ പോകണ്ടായിരുന്നു. പൊട്ടനെ പോലെ ജീവിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ എല്ലാം അറിഞ്ഞോ അങ്ങനെ ജീവിക്കും. ഈ വീട് അങ്ങനെ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ റൂമോ നല്ലതാ. തന്റെ അച്ഛൻ എന്താ പരിപാടി? ബിസിനസ്സാ. ബിസിനസ് ഇതുപോലൊരു ലോക തെണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു ബിസിനസ്സുകാരൻ തെണ്ടിയെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിനക്കൊരു സത്യം അറിയോ? എടി, 2 മുന്നേ 50 ഒരു ബെൻസ് കാറും എന്റെ പെട്ടിയിൽ വീണു. എന്നിട്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്, മനസ്സിലായോ? എന്നിട്ടാണ് ഞാൻ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഷോ കാണിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഇന്നായിരുന്നു എനിക്ക് ആ പൈസ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒന്ന് ഷോ കാണിക്കാൻ പറ്റുമായിരുന്നോ? പറ്റില്ല.
അതാണ് ഞാൻ ഈ രാജാവിനെ ഉണ്ടാക്കുന്നത്. കിങ് മേക്കർ തെണ്ടിയുടെ മോളെ. എന്തൊക്കെ ഈ പറയുന്നേ? ബിസിനസ്സുകാരെ തെണ്ടികൾ. നിന്റെ തന്ത തെണ്ടി തെണ്ടി തെണ്ടി. ചേട്ടൻ മോട്ടിവേഷണൽ സ്പീക്കർ ആണെന്ന് പറഞ്ഞിട്ട്. ഞാൻ മോട്ടിവേഷണൽ സ്പീക്കർ ആണ്? മോട്ടിവേഷൻ ഒന്നും കാണുന്നില്ലല്ലോ. എടി, ഞാൻ പറയുന്നത് എന്താണോ അതാണ് മോട്ടിവേഷൻ. അതിൽ നിങ്ങൾ മോട്ടിവേഷൻ കണ്ടെത്തണം. അതൊക്കെ പോട്ടെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ. നമ്മുടെ ജീവിതത്തെ പറ്റി എന്തെങ്കിലും ഉപദേശം അതൊന്നുകൂടെ. ഉപദേശം? ഞാൻ നിനക്കൊരു ഉപദേശം തരാം. നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് മോഷ്ടിക്കണം. ഞാനിന്ന് അങ്ങനെ ഈ നിലയിലെത്തിയെന്ന് എനിക്കറിയാമോ? എൻ്റെ അച്ഛൻ്റെ അമ്മേനെ സമ്പാദിച്ച് ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്. എടി, അങ്ങനെയാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എൻ്റെ അമ്മയും അച്ഛനും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്നും മോഷ്ടിച്ച് സുരുക്കൂട്ടിയാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്. പക്ഷേ ഇതാരും അറിഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ. അല്ലാതെ നിന്റെ അച്ഛൻ തെണ്ടി ബിസിനസ്സുകാരനെ പോലെ കസ്റ്റമേഴ്സിൻ്റെ മുന്നിൽ പോയി കിടന്ന് എറിഞ്ഞിട്ടല്ല അങ്ങനെയല്ല ഉണ്ടാക്കിയത്. മനസ്സിലായോ? നിന്റെ അച്ഛനും നിന്റെ അച്ഛൻ്റെ കൂട്ടുകാരും തെണ്ടികൾ തെണ്ടികൾ തെണ്ടികൾ. എന്റെ ഭഗവാനെ, എന്റെ ജീവിതം എന്താവും? കാന്ന് പറയുമ്പോ കീന്നാന്നല്ലേ ഇങ്ങനെ പറയുന്നു. പറയട്ടാ, എന്തെങ്കിലുമൊക്കെ പറ. കല്യാണത്തിന് മുന്നോ ചേട്ടൻ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല. കല്യാണ ശേഷം എങ്ങനെ സംസാരിക്കുമെന്ന് വെച്ച് ഞാൻ എത്ര നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുക. വിവാഹം എന്ന് പറഞ്ഞാ വ്യത്യസ്ത ധ്രുവങ്ങളെ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ പരസ്പരം ഹൃദയം കൈമാറുന്ന അല്ലെങ്കിൽ അവരുടെ. എന്താ ചേട്ടാ ഈ സൈലൻസ്? സൈലൻസ്, ചില സീനി സൈലൻസും ചില സീനി ഗ്രെയിൻസും നല്ലതല്ലേ ചേട്ടാ? എനിക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുന്നു. ലാഗ് ഈസ് ബ്യൂട്ടിഫുൾ. ഈ ലാഗൊക്കെ എന്നാ ഉണ്ടായി? ചേട്ടനെ കൊണ്ടൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ചേട്ടാ എനിക്കൊരു ഉമ്മാരാവോ? ഉമ്മ, മലയാളത്തിൽ ഉമ്മ, തമിഴിൽ മുത്ത, കന്നഡയിൽ മുത്തുക, ഇംഗ്ലീഷിൽ കിസ്. കിസ് മീ, ക്ലോസ് യുവർ ഐസ് ആൻഡ് മിസ് മീ. മാറല്ലേ, ഞാനൊരു എക്സ്ട്രീം ക്ലോസ് കൂടെ വെച്ചോട്ട്. ഇനി മാറിക്കോ. താങ്ക്സ്. എന്റെ ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെ ചട ചട ചടേന്ന് സംസാരിക്കും. ചേട്ടനെ ഇങ്ങനെ അവാർഡ് പടം പോലെ സംസാരിക്കാതെ, ഈ 0.5x സംസാരിക്കാതെ 2x സംസാരിച്ചൂടെ പ്ലീസ്. മടുത്തു എനിക്ക്. ഞാൻ ഈ കല്യാണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞപ്പോഴേ അച്ഛനോട് പറഞ്ഞ മോനെ നിനക്ക് കല്യാണപ്രായം ആയോടാന്ന് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് കല്യാണപ്രായമായി. അച്ഛൻ 10-12 വയസ്സ് കല്യാണം കഴിച്ചില്ല, അതുപോലെ എനിക്കും കല്യാണം കഴിക്കേണ്ട അച്ഛൻ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ഓക്കെ കല്യാണം കഴിച്ചു പറഞ്ഞൊരു പെണ്ണെ കാണിച്ചു. അപ്പം ഞാൻ തന്നെ ഈ പെണ്ണിനെ കൊണ്ട് കാണിക്കുന്നത് അതാണ് അച്ഛൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. അമ്മയും പെങ്ങളും എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ ഈ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ കൊച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തും താലി കെട്ടി വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടു ഇനി അമ്മായിയമ്മയും അമ്മായിപ്പനുമായിട്ടൊക്കെ നല്ല സിങ്കായി പോകുന്ന ഒരു ആഗ്രഹമാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ അങ്ങനെ സിങ്കായി പോയില്ലെങ്കിൽ നമ്മുടെ ജീവിതം തകരാറാവും. അപ്പം അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിഞ്ഞ് നല്ലൊരു കുഞ്ഞൊക്കെ ആയി നമ്മൾ സെറ്റ് ആകുമ്പോൾ അടിപൊളിയായിരിക്കും നമ്മുടെ ജീവിതമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ. ജീവിതത്തിൽ ഒരുപാട് ചിത്രങ്ങൾ
ഞാൻ സംവിധാനം ചെയ്തു. കുറേ ചിത്രങ്ങൾ പൊട്ടിപ്പോയി. ഇങ്ങനെ പോയ ഈ ബന്ധവും പൊട്ടും ചേട്ട, വൈകാതെ. പരാജയം എന്ന് പറഞ്ഞാല് ഒരു വിജയത്തിന്റെ ഹലോ, ആ പറടാ, നമ്മുടെ സുരേഷേട്ടനോ? എടാ, നമ്മുടെ പാട്ടിലെടുത്തോളം പാലും കൊണ്ട് ഇല്ലുമ്പോൾ വെള്ളം പറഞ്ഞാൽ അവർ മാറ്റിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ചെയ്ത കാര്യം അത്. നാളെ തൊട്ട് ഈ പഞ്ചായത്ത് ഒരിത്തരം പാൽ കുടിക്കണ്ട. അടുത്ത വീണ ഓറ കിട്ടുമെങ്കിൽ കയറി അറിഞ്ഞേ ഓറ. ഒരു ടാങ്ക് തൈര് നാളെ ഇവിടുന്ന് പോകും. എടാ, അല്ലെങ്കിൽ കുറച്ച് മണ്ണ ഒരു ഇടാ, ഒരു നാളെ തൊട്ട് പാൽ കുടിക്കണ്ട തുടങ്ങി. ഓക്കെ, ബാക്കി വരുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം. എതിർപ്പാട്ടുകൾ ഓരോ പരിപാടികളാണ്, മൈൻഡ് ചെയ്യണ്ട. സോറി, എന്നോട് ഞാൻ പാൽ കുടിക്കത്തില്ല. എന്താ? ഒരു ഒരു മിനിറ്റ് മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ കുടിക്കായിരുന്നു. ഞങ്ങളുടെ പാട്ട് പാൽ നിരോധിച്ചു. അപ്പോൾ നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുവാണല്ലോ. അപ്പം എന്തെങ്കിലും ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞോ. അത് പിന്നെ. ഒരു മിനിറ്റ്. ഹലോ എടാ, ക്യാബിനറ്റ് മീറ്റിംഗ് എന്നാ? മൂന്നാമത്തേക്കല്ലയോ ചെയ്തോ? മൂന്നാമത്തേക്ക് തന്നെ സെറ്റ് ചെയ്തോ. ഒന്നാമത്തേക്ക് സംഭവം ഇല്ല, റെഡിയാക്കി തരാം. ശരി ശരി ശരി, ഞാൻ ഉണ്ട്. ഓക്കെ. ഏട്ടൻ ക്യാബിനറ്റ് മീറ്റിംഗിനൊക്കെ പോകാറുണ്ടോ? ഇല്ല, ഞാൻ പോകുന്നില്ല. പിന്നെ മീറ്റിംഗിന്റെ സെറ്റ് ആക്കി കൊടുക്കാന്ന് പറഞ്ഞേ. അതോ, അത് സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രാഷ്ട്രീയം കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ജീവിക്കണമെങ്കിൽ കുറച്ച് ഫാബ്രിക്കേഷൻ്റെ വർക്കിൻ്റെ പരിപാടി ഉണ്ട്. അപ്പോൾ അടുത്തൊരു ഐ ടി കമ്പനിയിൽ ഈ ക്യാബിൻ ഇടി വെട്ടി പൊളിഞ്ഞു പോയി. അപ്പം അതിൻ്റെ ക്യാബിൻ സെറ്റ് കൊടുക്കണം. മൂന്നാം തീയതി ക്യാബിനറ്റ് മീറ്റിംഗ് അമ്മാറ. പിന്നെ എന്തെങ്കിലും അറിയണുണ്ടോ? ആ, അത് പിന്നെ. ആ, ജഗ വേണ്ട. ഇല്ലില്ല, തുടങ്ങിയില്ല, തുടങ്ങാൻ വേണ്ടി പോവായിരുന്നു. ഓ, ചേഞ്ച് ചെയ്യാം. ആ, ചേട്ടൻ പറഞ്ഞ ഉടനെ ചെയ്യും, തുടങ്ങും, ഇപ്പം തുടങ്ങാം. ഇല്ലില്ല, താമസം ഉണ്ടാക്കത്തില്ല, താമസം ഉണ്ടാക്കത്തില്ല. ഇല്ല, നാളത്തേക്ക് മാറ്റി, ഇന്ന് തന്നെ ചെയ്തേക്കാം, ഇപ്പം തന്നെ ചെയ്തേക്കാം. പിന്നെ ജഗവേട്ട, എനിക്കൊരു കൈസായത്തിന് രണ്ട് മൂന്ന് പേരോടൊന്ന് വിട്ടുതരാമോ? മറ്റേ പട്ടികാർ അറിഞ്ഞാലേ നമ്മുടെ വില എങ്ങ് പോവും. നമ്മൾ ഒന്നിനും കൊള്ളാത്തമ്മ നമ്മൾ വിചാരിക്കരുതല്ലോ. ശരി ശരി ശരി, മൂന്നുപേര് മതി, മൂന്നുപേര് മതി. ആ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ശരി ശരി ശരി, ഓക്കെ, താങ്ക് യു. ശരി ചേട്ടാ. ആരായിരുന്നു വിളിച്ചേ? ജേക്കപ്പെട്ടെ, എം ബിയുടെ പി ആ. ഇവിടെ അടുത്തൊരു പ്രായ സ്ത്രീ ഉണ്ട്. അപ്പോൾ അവർക്ക് ഭവന പദ്ധതിയിലൂടെ ഒരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മറ്റേ പാട്ടിക്കാർ ഞാൻ ഇറക്കി കോലിടും. അപ്പോൾ അതൊന്നും സെറ്റാക്കിയതാ. ഞാൻ വിചാരിച്ച് ഇങ്ങോട്ട് വരുമെന്ന്. ജേക്കപ്പെട്ടെ, ഇങ്ങോട്ട് വരുന്നത്? പിന്നെ എത്ര രൂപ സാലറി കിട്ടും? നമുക്ക് ശമ്പളമല്ലോ, കിംബളമാണല്ലോ മെയിൻ. പിന്നെ എനിക്കൊരു മന്ത്രി ആവണം ആഗ്രഹം. അഴിമതിയിലൂടെ നമ്മുടെ നാട്ടുകാർക്ക് എന്തെങ്കിലും എത്തിച്ചു കൊടുക്കുക. ശാപം കിട്ടത്തില്ലേ? ശാപം നമുക്ക് കിട്ടത്തില്ലല്ലോ, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും കിട്ടും. നമുക്ക് പ്രായമായില്ലേ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ കിട്ടിയാലും വലിയ കാര്യമൊന്നുമില്ല. നമുക്കെന്നാ കിടന്നാലോ, ഈ കല്യാണത്തിൻ്റെയൊക്കെ ക്ഷീണം കാരണേ ഭയങ്കര ക്ഷീണം. ഒന്നും സംസാരിച്ച് അങ്ങോട്ട് തുടങ്ങില്ല. നമുക്ക് കിടക്ക ആവശ്യത്തിൽ കൂടി സംസാരിക്കുന്ന ഞാൻ കേട്ടല്ലോ. സോറി, ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടല്ലേ. ഏ, അങ്ങനെയൊന്നും ഇല്ല. ഹലോ, ആര്? നമ്മുടെ മനു, നമ്മുടെ മനുവോ? നിങ്ങൾ അങ്ങോട്ട് പോയില്ലയോ? വിട്ടോ, അങ്ങോട്ട് വിട്ടോ, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ ഇറങ്ങുക, ഞാൻ ഇറങ്ങുക, അവിടെ നിന്ന് ഇറങ്ങുക. സ്റ്റേഷൻ സ്റ്റേഷൻ. ഓ, സ്റ്റേഷൻ ആളാടാ മനു, പിടിച്ചേ ആളാടാ. ആ, വരെ അയച്ചോ അയച്ചോ, ഞാൻ നോക്കിക്കോളാം കാര്യങ്ങളും, ഞാൻ നോക്കിക്കോളാം. അറിഞ്ഞോ അറിഞ്ഞോടാ, ഇയാളെ പണ്ട് തടിമേലായിരുന്നു, ഇത്രയും അറിയാന്. അറിഞ്ഞോടാ. ആ, ലൈല ലൈല എന്നെ മറന്നു. ഭയങ്കര പാട്ടാന്നല്ലോ. പാൽ കുടിക്കുന്ന ശീലമൊക്കെ ഉണ്ടോ രാത്രി? ചെറുതായിട്ട്. രാത്രി ഇങ്ങനെ പാല് കുടിച്ചുകൂടാ, പകല് പാൽ കുടിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു ചടങ്ങിനെ ഞാൻ എടുത്തോണ്ടോന്നേ ഉള്ളു. എന്നാ പിന്നെ എന്റെ ഡോക്ടർ അങ്ങോട്ട് അങ്ങ് വെക്ക്. ഇനി ആദ്യമായിട്ട് ഭാര്യ പറയുന്ന കേട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനൊരു വഴക്കുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിരിക്കേ, കിടക്കാം.
അറിയോ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാവുന്നേ. എന്തിനെല്ലാം കൂടെ സംസാരിച്ചിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ സംസാരിക്കാവുന്നേ. എന്തോ സംസാരിക്കാൻ, എന്തൊക്കെ സംസാരിക്കാനുണ്ട്? കുറച്ചധികം നേരം സംസാരിച്ചിരിക്കാം. എന്നാ എന്റെ പൊന്നിനോട് എന്തോ ഞാൻ സംസാരിക്കണ്ടേ? എന്താ സംസാരിക്കണ്ടേ? കണ്ണിന് ചുറ്റും നല്ല കറുപ്പുണ്ടല്ലോ. കണ്ണിനകത്ത് രക്തക്കുറവില്ല, കാഴ്ചശക്തിയൊക്കെ ശരിക്കുണ്ടോ? ഉണ്ടല്ലോ, എനിക്ക് നല്ലോ കാണാമല്ലോ. ഇന്ന് ഉറക്കമില്ലാത്തത് കൊണ്ടാ. ആര് പറഞ്ഞു? ഡെയിലി 4 മണിക്കൂർ ഞാൻ ഉറങ്ങുന്നില്ലേ? 4 മണിക്കൂർ 8 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞു ഉറങ്ങണം. അനീമിക്കാണെന്നാ എനിക്ക് തോന്നുന്നേ. ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം കേട്ടോ. എന്തെങ്കിലും സംസാരിക്കാവുന്നേ. എന്താ സംസാരിക്കാനാ? നമുക്ക് നാളെ പോയി ബി പിയും ടെസ്റ്റ് ചെയ്ത് ബ്ലഡും ടെസ്റ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ മോളെ. അങ്ങനെ കുഴപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന് ചുമച്ചേ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടെ. ഇസ്നോഫീലിക്കാണോ? എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഡസ്റ്റ്? എനിക്കൊരു കുഴപ്പമില്ല, ചെറുതായിട്ട് അലർജി ഉണ്ട്, അതേ ഉള്ളൂ. ശ്വാസം എടുക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എനിക്കൊരു വലിവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ലങ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഒന്ന് സ്കാൻ ചെയ്യണം. കുഴപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നേ. അതെ, ജാതകദോഷം കാരണം എൻ്റെ 32-ാമത്തെ വയസ്സിലാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, അതും ഇന്ന്. അറിയാം. അപ്പം നമ്മൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വെളിയിലോട്ട് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, കുഞ്ഞുങ്ങളായില്ലയോ കുഞ്ഞുങ്ങളായില്ലയോ എന്ന്. അതങ്ങനെ ചോദിക്കുന്ന കേൾക്കുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടാവത്തില്ലയോ? അതെന്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നേ? നമുക്ക് കുഞ്ഞുങ്ങളാവാത്തോണ്ട്. അതെന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളാവാത്തേ? നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അടക്കം സർക്കാർ, എനിക്കെന്തുവാ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ കുഴപ്പം ഉണ്ടാവാതിരിക്കാനാ നമുക്ക് കിടക്കാന്ന് പറഞ്ഞ വാ. കിടക്കാം. ഒരു ബുജി വന്നേക്കും. അതെ, ആ ഇത് സ്പ്രിംഗ് മാട്രസ് ആണോ? സ്പ്രിംഗ് മാട്രസ്. മാറ്റ്, ഇതിപ്പോ തന്നെ മാറ്റിക്കോ. സ്പൈനിന് കേട സ്പ്രിംഗ് കിടക്കുന്നത്, ഒരു ഓർത്തോപീഡിക്ക് വാങ്ങിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. മാറ്റ് വേഗം മാറ്റ്, ഇത് കിടന്നാൽ ശരിയാവത്തില്ല. എവിടെ കിടക്കും പിന്നെ? തറയെ കിടക്കാം, അല്ലെങ്കിൽ വേറെ മാട്രസ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ബെഡേ തന്നെ കിടക്കാം. നാളെ രാവിലെ മാറ്റാം നമുക്ക്, ഇന്നിപ്പോ അതിനകത്ത് കിടക്കാം. ജീവിതം എന്നൊക്കെ പറഞ്ഞാലേ ഒരു കുമള പോലെ, ഈ കുമള പെട്ടെന്ന് അങ്ങ് പൊട്ടും. ഹലോ, ഏ എന്ത് പറ്റി? ക്രിട്ടിക്കലോ? ആ ഞാൻ വരാം. കുഴപ്പമില്ല. ഇല്ല, എനിക്കൊരു തിരക്കും ഇല്ല ഇവിടെ. ആ ശരി. മേഡം, ഇവിടെ ആരും വിളിക്കണ്ട. ആ ഓക്കെ, ഞാൻ വിനൂനെ കൊണ്ട് അങ്ങ് വന്നേക്കാം. ഓക്കെ ശരി. ആരാ? ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കൊരു കേസുണ്ട്. പോലീസ് കേസാണോ? അല്ല, തിയേറ്റർ കേസാ. ഞാനോട് വരട്ടെ? എന്തിനാ? കാരണത്തിരുന്ന് സംസാരിച്ച് പോവാന്ന്. വേണ്ട, ഞാൻ വിനുവിനെയും കൂട്ടി പോക്കോളാം. ഹലോ വിനു. ആ വിനു, ഞാൻ വരുന്നേ. ആ ഓക്കെ, നീ വിളിച്ചായിരുന്നോ? ആ ശരി. ഓക്കെ ഞാനിവിടെ ഉണ്ട്. ഓക്കെ.